കാര്യമില്ല മക്കളെ. ഈ കടലിന്റെ നടുക്ക് കുടുങ്ങി പോയാൽ തന്റെ ചൂണ്ടയും ആ ചൂണ്ടയില് കുടുങ്ങി കിടന്ന മീനും എടുത്തോണ്ട് വന്നു നോക്കിയാ. ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ലൈഫ് ഓഫ് ഇജാപ്പുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ് സ്റ്റേ? പാനൂർ, ആലപ്പുഴ ജില്ലയിലെ പാനൂര്. ആലപ്പുഴ ജില്ലയിലെ പാനൂരാട്ടോ ഉള്ളത്. അപ്പൊ നമ്മള് ഒരു നിങ്ങൾ കണ്ടോ ഒരു പയ്യൻ, ഒരു ചെറിയ പയ്യൻ, കുഞ്ഞു ബ്രോ അല്ലേ, ചെറിയൊരു പയ്യൻ. അവൻ പിടിച്ച മീനും അവൻ എങ്ങനെ മീൻ പിടിക്കണമെന്നൊക്കെ നമുക്ക് കാണാട്ടെ. ഞങ്ങൾ താമസിക്കുന്ന ഇവിടെ തന്നെയാണ്. ഞാൻ എസ്കേന്റെ വീട്ടിലാണ് ഞാൻ വന്നേക്കണം. അതിന്റെ അടുത്ത് തന്നെ ഉള്ള പയ്യനാട്ടാ. അപ്പൊ അവൻ രാവിലെ തൊട്ട് ഇവിടുന്ന് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലേ. പല നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ മീൻ പിടിക്കുന്ന കുറേ മച്ചാന്മാരുണ്ട്. അവരെ വെച്ച് നോക്കുമ്പോൾ ഈ ചെറിയ പയ്യന് ഇത്ര അടിപൊളിയായിട്ട് നിന്ന് മീൻ പിടിക്കണം. അവർ രാവിലെ തൊട്ട് നിന്ന് മീൻ പിടിക്കണം. അപ്പോൾ അവനെ ഞാൻ കാണിച്ചു തരാം. അവൻ്റെ പോക്കറ്റ് മണി, അവൻ്റെ വരുമാനം കൂടിയാണ് ഈ മീൻ പിടുത്തം. അവൻ സ്കൂളിൽ പോകുന്നുണ്ട്, ഒഴിവ് സമയത്ത് വന്ന് മീൻ പിടിക്കും, അതുകൊണ്ട് വിൽക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ആളെ കാണിച്ചു തരാം. മച്ചാൻ്റെ ഇവിടെ നിന്ന് ഇതേ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ കാണിച്ചു തരാം. നമ്മുടെ മുത്തേ, നിന്റെ പേര് പറയടാ. ഒച്ചേ പറ. റാഷിദ്. റാഷിദ് എന്നാട്ട് ഇവന്റെ പേര്. അവൻ രാവിലെ തൊട്ട് വന്ന് മീൻ പിടിക്കാണ്. നീ എത്ര മണിക്കാണ് ഇവിടെ വന്ന്? 7 മണിക്കാ? ഇപ്പൊ സമയം എത്രയായി? സമയം എത്രയായി ഇപ്പൊ നോക്ക്? 9:50. ഓൾമോസ്റ്റ് ഒരു 3 മണിക്കൂറോളം നിന്ന് മീൻ പിടിക്കാണ്ട പയ്യൻ നമ്മുടെ റാഷി. നമ്മുടെ എസ്കേക്ക് അറിയാവുന്ന പയ്യൻ തന്നെയല്ലേ? എസ്കേക്ക് അറിയാവുന്ന പയ്യനാണ്. അവർ രാവിലെ തൊട്ട് വന്ന് നിന്ന് മീൻ പിടിക്കുകയാണ്. അവൻ്റെ ഹാർഡ് വർക്ക് നോക്ക്. ഇത്രയും ചെറു പ്രായത്തിൽ തന്നെ ചെക്കൻ വന്ന് നിന്ന്, ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ചെക്കൻ വന്ന് നിന്ന് മീൻ പിടിക്കണ നോക്ക്. അവൻ പിടിച്ച മീനുകളാണ് ഇത് ഈ കൂട്ടത്തിൽ കിടക്കണം. എൻ്റെ മോനെ, ഇതിലേതാ ഇത്രയും മീനാണ് പയ്യൻ പിടിച്ചത്. അയ്യോ, നൈസായിട്ട് ഉള്ളിലേക്ക് കിട്ടും. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ ഒരു മീൻ ചാടിപ്പോയി. ഡേഞ്ചറാണല്ലേ. അത് തുറന്നേ. എന്തൊക്കെ മീനത്, എന്റെ പൊന്നോ. ഇത് എത്ര കിലോ ഉണ്ടാവും എസ്കേ? ഒരു 3 കിലോ ഉണ്ടാവും. 4 കിലോ ഉണ്ടാവും. 4 കിലോ ഉണ്ടാവും. 5 കിലോയുടെ മേളിൽ മീനെ ചെക്കൻ 3 മണിക്കൂറുള്ളിൽ ഇത്രയും മീൻ പിടിച്ചിട്ടവൻ കൊറേയൊക്കെ കളഞ്ഞ്. പിന്നെ തെരണ്ടിയൊക്കെ ഉണ്ട്. അത് തെരണ്ടിയുടെ ഫോട്ടോ ഞാൻ മേളിൽ ഇട്ടുതരാം, അതിന്റെ അടിയിലാണ് ട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ റാഷി മുത്ത്. എടാ, നീ എപ്പോഴും വന്ന് മീൻ പിടിക്കുവാടെ ഇവിടെ? കിട്ടിയാ? ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടാ. കിട്ടിയാടാ? എടാ, നിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്? ഉമ്മയുണ്ട്, ഇക്കയുണ്ട്, പാപ്പയുണ്ട്. നീ എപ്പോഴും ഇവിടെ വന്ന് മീൻ പിടിക്കാറുണ്ട് ഇങ്ങനെ? എടാ, ഒന്ന് നോക്കടാ ക്യാമറയിലേക്ക്. എന്താ പ്രാവശ്യടാ. അവൻ ബിസിയാണ്ട, അതുകൊണ്ടാണ് അവൻ ആ കോൺസെൻട്രേഷനിൽ നിൽക്കണേന്. അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ നമ്മുടെ ഒരു പയ്യൻ പാവം രാവിലെ തൊട്ട് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് പിടിക്കാന്. എന്നിട്ട് ആ പിടിക്കുന്ന മീൻ അവൻ വിൽക്കുകയും ചെയ്യും. നീ വിൽക്കൂലടാ? ഇതെല്ലാവരും വിൽക്കൂലേ? അവൻ വിൽക്കുകയും ചെയ്യും. അവൻ്റെ ഒരു ഹോബി എന്ന് പറയാം. പിന്നെ അവൻ്റെ ഒരു പോക്കറ്റ് മണിക്കുള്ള ഒരു ഫണ്ട് ഒപ്പിക്കണ ഒരു ഇതും കൂടെ ഉണ്ട് അവൻ്റെ മീൻ പിടുത്തം. അവൻ പഠിക്കും, ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ വന്ന് മീൻ പിടിക്കും. അവൻ്റെ ചൂണ്ടയൊക്കെ കണ്ടാലോ കിട്ടില്ല സാധനമാണ്. എത്രയാണ് ചൂണ്ട? 8,000. ഇതിന്റെ പേരെന്താ? എന്താടാ? മിച്ചൽ. ഗൈസ്, എന്തോ വെറൈറ്റി ഇംഗ്ലീഷ് നാമമാണ്. നമ്മുടെ വായിൽ ഇത് വരൂല. ഇതിനെ കുറിച്ച് ആധികാരികമായിട്ട് എനിക്കറിയൂല. എസ്കേക്ക് അറിയോ ഇതിനെ പറ്റി? എന്താ സംഭവം എന്ന് അറിയോ? മുളച്ചൂണ്ട്. മുളച്ചൂണ്ട്. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ പഴയ വീഡിയോ കണ്ടില്ലേ? വലയിൽ, ചെറിയ മുളയില് വല കെട്ടി മീൻ പിടുത്തണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയുള്ളൂ. ഇതൊക്കെ പ്രൊഫഷണലാണ് അല്ലേ? പല യൂട്യൂബേഴ്സും ഇപ്പോൾ നമ്മുടെ പ്രമുഖ യൂട്യൂബർമാരൊക്കെ മീൻ പിടിക്കണുണ്ടല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ ഈ ചെറിയ പയ്യൻ മീൻ പിടിക്കുന്നവർക്ക് എസ്കേക്ക് എന്താ പറയുക? ഇവന്റെ കഴിവെന്ന് പറഞ്ഞാലേ ഇവനൊരു സംഭവം. ഇവൻ ഇവിടുത്തെ മുക്കുവനാ. അവൻ പാവോട്ട്. അവൻ ഒരു വെയിലത്ത് നിന്നിട്ട് ഇത് കറുത്തു പോയി. അവൻ കറുത്തു പോയിട്ടാ. നിനക്ക് എത്ര വയസ്സാടാ? 16 വയസ്സുള്ളൂ കേട്ടോ. പാവപ്പെട്ടവൻ നിന്ന് കഷ്ടപ്പെട്ട് നിന്ന് മീൻ പിടിക്കുക. അവൻ പിടിച്ച മീനാണ്. അവൻ്റെ ഇരയാക്കി കൊണ്ടുവന്നേക്കാൾ ചെമ്മീനാണ് ഈ കിടക്കണത്. ഇത് നിറച്ചൊരു 4-5 കിലോ ഉണ്ട് കേട്ടോ മീൻ. ചെക്കൻ ഉള്ളിരുന്ന് പിടിക്കണേണ്. ഇതുകൊണ്ടോ ഒരു തെരണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. തെരണ്ടി അടിയിലായി പോയി. തെരണ്ടിയുടെ ഫോട്ടോ എന്തെങ്കിലും കാണിച്ചു തരാം നിങ്ങളെ. അതായത് അവനിപ്പോൾ അടിയിലേക്ക് ഇറങ്ങി പോകണ. റാഷി അടിയിലേക്ക് ഇറങ്ങി പോകണേണ് അടുത്ത് മീൻ പിടിക്കാൻ. നല്ല വൈബാണ് അല്ലേ? നല്ല
ഓ അവന്റെ ചൂണ്ട ഉടക്കിട്ടാ. മാത്രമല്ല ഇവൻ കുടുങ്ങി കഴിഞ്ഞ അപ്പൊ പറയുന്നത് ഏത് മീനാന്ന്. ആ ഒരു കഴിവും കൂടി ഉണ്ട് പയ്യന്. ആ കടലിന്റെ അടിയിലെ മീൻ വരാണ് ഏതാന്ന് പറയും പിടിക്കണത്. അത് എക്സ്പീരിയൻസ് ആണ്. ഇത്ര ചെറുപ്രായത്തിലല്ലേ. അവന് 8 വയസ്സിൽ തുടങ്ങിയത്, ഇപ്പൊ അവന് 16 വയസ്സ്. 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ് പാവം. അവൻ ഈ മീനൊക്കെ വിറ്റ് അവനല്ലേ ഇപ്പൊ എസ്കെ തന്നെ അവന്റെ മീൻ വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ അവനെ കൊണ്ട് മീൻ പിടിപ്പിച്ചിട്ട് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക കാശ് വാങ്ങി. ആ എസ്കെ അവന്റെ മീൻ വാങ്ങിക്കാൻ കാശ് കൊടുത്ത് മീൻ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കണേന്. കാരണം നമുക്കല്ല ഫ്രഷ് മീൻ കിട്ടും അല്ലേ. അവൻ പിടിക്കണ എന്തായാലും നോക്കാം. ഞാൻ അതുകൊണ്ട് ഫുള്ള് അങ്ങോട്ട് ഷൂട്ട് ചെയ്യാന്ന് കരുതി വന്നേക്ക് ഗൈസ്. നമ്മുടെ പയ്യൻ പിടിക്കണ കാണാലോ. വല കിട്ടിയാടാ. കുടുങ്ങി ചൂണ്ട കുടുങ്ങിയിരിക്കണാടാ. അവന്റെ ചൂണ്ട കുടുങ്ങിപ്പോയിട്ട് ഗൈസ്. എനിക്ക് കായലിൽ നീന്താൻ മാത്രം അറിയത്തില്ല, കടലിൽ നീന്താൻ അറിയത്തില്ല. ആ ശരിയാ, നോക്കി കേട്ടാ ഗൈസ്. നിങ്ങൾ വിചാരിക്കണ പോലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അവനെ കൊണ്ട് മീൻ പിടിപ്പിച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കണമെന്നല്ല. അവൻ സ്വയം അവൻ സ്ഥിരം ഇവിടെ വന്ന് മീൻ പിടിക്കണവരാണ്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണം ചെറിയ പയ്യനെ കടലിലിറക്കി വിട്ട് മീൻ പിടിപ്പിച്ച് വീഡിയോ എടുക്കണം. ആ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇത് ഞങ്ങൾ പറഞ്ഞു ചെയ്യിപ്പിക്കണമെന്നല്ല. അവന്റെ തന്നെ ഇഷ്ടത്തോടെ വന്ന് ചെയ്യണേണ്. ഇച്ചിരി ടാസ്ക് ആണ്. ആ അവനിതിൽ എക്സ്പേർട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് അവൻ വന്ന് ഒന്ന് മീൻ പിടിക്കണത്. അപ്പൊ നമ്മുടെ ആ പയ്യന്റെ ചൂണ്ട കുടുങ്ങിപ്പോയി ഗൈസ്. അവന്റെ ഇവിടെ നിപ്പുണ്ട്. ഈ ചെറുപ്രായത്തിൽ ഇത്രയും കിടിലനായിട്ട് മീൻ പിടിക്കണ ഒരു പയ്യൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. എസ്കെ വേറെ കണ്ടിട്ടുണ്ടാ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇവനെ ഞാൻ കണ്ടേക്കണേ. കാരണം ആ കവറിലേക്ക് നോക്കിയാൽ നിങ്ങൾ കവർ നിറച്ച് മീനാണ്. ഒരു 4-5 കിലോ ഉണ്ടാവും. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തെരണ്ടീനൊക്കെ അവൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ മീൻ ഏതാണ്? മീൻ ഏതാ പിടിച്ചേക്കണവൻ? ഏറ്റവും കൂടുതൽ പിടിച്ചിരിക്കുന്ന കോര ഉണ്ടാ. കോരയും കോര, പിന്നെ കൂരി, പിന്നെ തെരണ്ടി അല്ലേ. ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവനവിടെ സ്റ്റക്കായി. അവന്റെ വല കുടുങ്ങിപ്പോയി ഗൈസ്. തന്റെ കുടുങ്ങിപ്പോയ ചൂണ്ടയെടുക്കാൻ വേണ്ടി തിരമാലകൾക്കിടയിലൂടെ നടന്നു പോകുന്ന റാശി. എടാ പോവല്ലടാ, എടാ മതിയടാ, തെന്നൂടാ. എടാ വേണ്ട വേണ്ട വേണ്ട. അവന്റെ ചൂണ്ട കുടുങ്ങിപ്പോയത്. എടാ പോലെ പോലെ വേണ്ട, ഇങ്ങോട്ട് പോരി. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്ക. അത് വരും വരും. നീ മേളിൽ കയറി. അല്ലാടെ മേളിൽ കയറി എടുക്കാൻ പറ്റേ. അവന്റെ ചൂണ്ട കുടുങ്ങിപ്പോയി. എടാ അങ്ങോട്ട് പോവല്ലേടാ. എടാ ഇത് കടലിന്റെ ഇടയില് കുടുങ്ങിപ്പോയത് എന്റെ ചൂണ്ട എടുത്ത്. ചൂണ്ടയും കുടുങ്ങിപ്പോയത് എന്റെ മീനെ രക്ഷിക്കണ റാശി. ഒരു ചെറിയ പയ്യനാണ്ടത്. ഈ കടലില് കുടുങ്ങിപ്പോയത് എന്റെ ചൂണ്ടയും അതിൽ കുടുങ്ങിയ മീനും പിടിച്ചോണ്ട് വന്ന റാശി. അവനെ തോപ്പിക്കാൻ ആരുമില്ല മക്കളെ. ഈ കടലിന്റെ നടക്ക് കുടുങ്ങിപ്പോയത് എന്റെ ചൂണ്ടയും ആ ചൂണ്ടയില് കുടുങ്ങിക്കിടന്ന മീനും എടുത്തോണ്ട് വന്നു നോക്കിയ നമ്മുടെ റാശി. എടാ റിസ്ക് ആണ്ടാ ഗായ്സ്. പിന്നെ ഇത് ഞങ്ങൾ പറഞ്ഞേൽപ്പിക്കണെന്ന് പറയരുതിട്ടാ. അവൻ തന്റെ സ്വന്തം ഇഷ്ടത്തിലാണ് അവൻ പോയത്. ആ ഗായ്സ്, അപ്പൊ താൻ കുടുങ്ങിക്കിടന്ന തന്റെ ചൂണ്ട വീണ്ടും റെഡിയാക്കി അതിലത് എരേനിട്ടിട്ട് എറിയാൻ പോണേട്ടാ. അല്ലാ അവനെ എറിഞ്ഞിട്ടാ. റാശി മീൻ പിടിക്കാണ് നമ്മിപ്പോ കണ്ടോണ്ടിരിക്കണം. അതെ ഇതാണ് ആളുടെ സൈസ്. ഇത്രേ ഉള്ളൂ അല്ലേ. ലുക്കിലല്ല കാര്യം, തന്നെ വർക്കിലാണ് ഫുൾ കാര്യം എന്ന് അറിയിക്കാനാണ് പയ്യൻ. എടാ നീ മാസം ഒരു 10-25 രൂപ ഉണ്ടാക്കൂലടാ ഈ മീൻ വിറ്റിട്ട്. കണ്ട ഗൈസ്, പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന പണിയാട്ടോ. അവൻ മാസം ഒരു 10-25 രൂപ ഏൺ ചെയ്യുമെന്നാണ് എസ്കെ പറയണ. ഇത് എടാ ഇത് കണ്ട് നിന്റെ വീട്ടുകാർ എന്നോട് ചോദിക്കോളൂ ഇവന് 25,000 രൂപ കിട്ടുന്നുണ്ടാ. ഇവൻ ചൂണ്ടയിട്ട് ഇറങ്ങണോണ്ടാണ് എസ്കെന്റെ വീട്ടിൽ പണിക്ക് പോകുമ്പോഴേ പറയണത്. എന്നാലും അവന്റെ ഗട്സ് സമ്മതിക്കണോട്ടോ. അതില് ഇറങ്ങി അവനെ കുടുങ്ങിയ ചൂണ്ട എടുത്തില്ലേ. ആ ചൂണ്ട മാത്രമാണോ? അല്ല ചൂണ്ട മാത്രമാണോ? ചൂണ്ടയെ കുടുങ്ങിയ മീനും എടുത്ത്. റാശി വല്ല നടക്കോ? അവന്റെ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പിടിച്ച്.
ഇനി നമുക്ക് വേണ്ട സാധനം കിട്ടണം റാഷിയുടെ ചൂണ്ടേരി. ആ റാഷിക്ക് എന്തോ കൊളുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എടാ കൊളുത്തിയാ? എടാ എനിക്കൊരു കുപ്പി വെള്ളമെങ്കിലും കൊണ്ടുവരാന്നില്ലടാ. 3 മണിക്കൂർ ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇന്ന് മീൻ പിടിക്കണേന്. ആ ഇവര് രാവിലെ വന്ന വൈകുന്നേരം ഇവനിങ്ങനെയൊക്കെ ഉണ്ട്. രാവിലെ വന്ന് രാത്രിയൊക്കെ പോണേന്ന് പറയണം. ഓ കടല് നല്ല രീതിയിൽ. അടുത്ത കടൽ മച്ചാൻ ലോഡിംഗ് ആണ്. ഒരു യൂട്യൂബ് ചാനലിൽ എടാ യൂട്യൂബൊക്കെ തുടങ്ങണ പറഞ്ഞു. അവന് മീൻ കിട്ടണത് നോക്കിയിരിക്കണേട്ടോ അമ്മ. മീൻ കിട്ടിന്ന് തോന്നണ്. ആ മീൻ കിട്ടി റാഷിക്ക് മീൻ കിട്ടിയില്ല. ഓ ഗായ്സ് നമ്മുടെ മച്ചാന് മീൻ കിട്ടിയിട്ടുണ്ട്. കൂരി കണ്ട അത് പൊക്കണ മുമ്പ് പറഞ്ഞേന് കൂരി ആയിരിക്കും. റാഷിക്ക് മീൻ കിട്ടി. ഇവനൊരു 6-7 കിലോ ആയിട്ട് വീട്ടിൽ പോളെന്ന് തോന്നണേ. അതെ കിട്ടി കൂരി കണ്ട ഗൈസ്. എടാ കാണിച്ചിട്ട് റാഷി കൂരി. അവൻ കടലിൽ കിടന്നപ്പോ തന്നെ പറഞ്ഞത് കൂരിയാണെന്ന്. അത് ശരിയാണ്ടാ. ചൂണ്ടയിൽ അത് കുടുങ്ങിയപ്പോ തന്നെ എനിക്ക് അങ്ങനെ മനസ്സിലായത് അത് കൂരിയാണെന്ന്. എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലായല്ലേ? കോരയൊക്കെ പിടിച്ച് അങ്ങോട്ട് മതി. എടാ തുറന്നടാ. ഇതണ്ട കണ്ട അവൻ പിടിച്ച മീനുകളാണ് ഈ കാണുന്നത്. ചെറിയ പ്രായത്തിൽ ഇത്രയും മീൻ പിടിച്ചത്. റാശി എന്താണല്ലോ സ്കീമിനെ സമ്മതിക്കണമല്ലേ? കഴിവ് തന്നെ. മീൻ പിടിക്കല് ഒരു കലയാണ് അല്ലേ? ആ റാശിക്കപ്പൊ അടുത്തത് കിട്ടിയിട്ടുണ്ട്. എടാ ഏതാടാ മീൻ? കൂരി തന്നെയാണോ? ഇവൻ ഈ മീൻ കുടുങ്ങുമ്പോ അതിന്റെ വെയിറ്റ് അനുസരിച്ചാണ് എന്തനുസരിച്ചാണ് ഇവൻ ഈ കറക്റ്റ് പറയണ സ്കേ. അത് കോരയാണെങ്കിൽ അങ്ങോട്ട് വലിക്കണം. നല്ല പ്രഷറിൽ വലിക്കും. അങ്ങോട്ട് വലിക്കും. ഓ മോനെ കിട്ടി ചെറിയ കോര. മീനിന്റെ പേര് തന്നെ എനിക്ക് കിട്ടുള്ളൂ. എടാ നീ ഇപ്പൊ സ്റ്റോപ്പ് ചെയ്യാനാണോ? എന്തോ പറ്റി? ഓ ഗായ്സ് പണി കിട്ടി. അവന്റെ തീറ്റി കഴിഞ്ഞു പോയി. കാരണം രാവിലെ 7 മണി തൊട്ടിരുന്ന് മീൻ പിടിക്കണേണ്. അവൻ കൊണ്ടുവന്ന ചൂണ്ടയെ കൊളുത്താൻ കൊണ്ടുവന്ന തീറ്റിയൊക്കെ കഴിഞ്ഞു പോയി. ഇതൊക്കെ ഉണ്ടാ ചെമ്മീനാണ് അവൻ കൊണ്ടുവന്നത്. ഇപ്പം പിടിച്ച മീൻ പിന്നെ കൂടി നല്ല എന്തൂരം മീനാന്ന് നോക്കി. നല്ല പെടക്കണ മീൻ, നല്ല ഫ്രഷ് സാധനം. കാശൊക്കെ ആയിട്ട് വന്നേക്കണ വേണ്ടി മീൻ വാങ്ങിക്കാനായിട്ട്. ചെക്കൻ്റെ ഇതൊക്കെ കൊണ്ട് ഇനി ഒരു സെയിലിംഗ് ഉണ്ട് അല്ലേ? ഇനി ഇത് കൊണ്ട് വയ്ക്കൂലേ നീ? അതുകൊണ്ട് എന്തോരോന്ന് നോക്കി കൈസ്. എൻ്റെ പൊന്നളിയാ. എടാ നിന്നെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടൂടാ. നീ ഒന്ന് ചിരിക്കടാ. നീ എന്താ ചിരിക്കാത്ത? ഒന്ന് നോക്ക് നീ ക്യാമറയിലേക്ക്. അവൻ ഭയങ്കര ഇതില് മുഴുകിയിരിക്കണേട്ടാ. അവൻ വേറെ എങ്ങോട്ടും നോക്കൂലെന്ന് പറയണം. ഇത് അവന്റെ ചൂണ്ടയാണ്, അവന്റെ റോഡാണിത്. ആ അത് തന്നെ സിൻസിയാരിറ്റിയാണ് ഏത് വർക്കായാലും. നീ വലിയ ഫിഷിങ് ചെയ്യണ ആൾക്കാർക്കൊക്കെ ഒരു വലിയ ഒരു ഭീഷണിയായി മാറുമെന്ന് എനിക്ക് തോന്നണം. പിന്നെ വേറെന്ത് പണി? ഓ ഗായ്സ് ഇവൻ കടലില് മാത്രമല്ല കായലിലും മീൻ പിടിക്കുന്നത്. എടാ നീ ഒരു സകലകല വല്ലഭനാന്നാണ് പറയണ ഗായ്സ്. അപ്പൊ അതെ അവന്റെ ചൂണ്ടൊക്കെ അവൻ മടക്കി. കാരണം എന്താണെന്ന് അറിയാം, അവന്റെ തീറ്റ കഴിഞ്ഞു പോയി. രാവിലെ 7 മണി തൊട്ടിരുന്ന് ചെയ്യണേന്. നമ്മ വന്നപ്പോ കുറച്ച് വഴുകിപ്പോയി. അപ്പൊ എന്തായാലും റാഷിയുടെ
അവന്റെ തീറ്റി കഴിഞ്ഞു. രാവിലെ 7 മണി തൊട്ടാവും മീന് തീറ്റി കൊടുത്തോണ്ടിരിക്കും. അപ്പൊ അവന്റെ തീറ്റി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോവാം. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അവൻ പിടിച്ച മീനൊക്കെ നിങ്ങൾ കണ്ടല്ല. അപ്പൊ ഇത്ര ചെറുതിൽ തന്നെ അവന് ഇത്രയും മീനും ഈ ചൂണ്ട വെച്ചിട്ട് ഒറ്റക്ക് നിന്നിട്ട് 3 മണിക്കൂറൊക്കെ ഇത്രയും മീൻ പിടിച്ചവൻ. ഏകദേശം 5 കിലോന്റെ അടുത്ത് മീൻ പിടിച്ചിട്ടുണ്ട് അവൻ. അപ്പൊ എന്താണ് റാശി ഇതിനെ കണ്ടതിൽ സന്തോഷം. എല്ലാരോടും ഒരു ബൈ ബൈ പറഞ്ഞേ. പറയടാ, ചിരി നാണം വരല്ലേ, പറയടാ ബൈ എന്ന് പറ നീ. അവന് ഭയങ്കര നാണമുണ്ട്. അപ്പൊ എല്ലാരും ഈ പയ്യനെ കണ്ടല്ലോ. അവര് ചെറിയ പയ്യനുണ്ട്. അവന് ഇവിടെ വന്നിട്ട് രാവിലെ തൊട്ട് മീൻ പിടിക്കാനുണ്ടപ്പോ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ വന്ന് ചെയ്യാന്ന് വിചാരിച്ചാ. പക്ഷെ വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞത് ആ ചൂണ്ടയൊക്കെ ആയിട്ട് സൈക്കിളിൽ പോണത്. എസ്കെ അവൻ്റെ മീനൊക്കെ വാങ്ങിച്ച് സ്കൂട്ടറിൽ വെക്കുന്നുണ്ട്. നമ്മുടെ ഇത് നോക്കി എൻ്റെ പൊന്നോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ അത്യാവശ്യം. അല്ലേ 4-5 കിലോ ഉണ്ടാവില്ലേ? 7 കിലോയാ? ഞാൻ അറിയാതെ പറഞ്ഞു. ഇപ്പൊ എടുത്തിട്ട് നല്ല വെയിറ്റ് ഉണ്ട്. ആണല്ലേ? അവനവന്റെ പണിയും കഴിഞ്ഞത് പോണേണ്. അടുത്ത ലൊക്കേഷൻ തേടി ഗൈസ്. അപ്പൊ നമ്മുടെ റാഷിമുത്ത് അവനെ തീറ്റ കഴിഞ്ഞ് പോയി ചൂണ്ടയിലിരുന്ന. അപ്പൊ അവന്റെ വീട്ടിൽ പോയി തീറ്റ എടുത്ത് അടുത്ത ലൊക്കേഷനിൽ ഇടാന്ന് പറഞ്ഞ് പോണേണ്. കാരണം നമ്മ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കും അവന്റെ തീറ്റ കഴിഞ്ഞ് പോയി. അപ്പൊ അവനതൊരു വിഷമമായി. അപ്പൊ അവൻ അടുത്ത സ്ഥലത്ത് ചൂണ്ട ഇടാന്നും പറഞ്ഞത് നമ്മളെ പുറകെ വിളിച്ചിട്ടുണ്ട് അല്ലേ. അവനവന്റെ വീട്ടിൽ പോയിട്ട് എന്താണ് തീറ്റ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും സ്കേയും കൂടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനാ ഒരു വിഷമമായല്ലേ. നമ്മ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോഴേക്കും അത്ര നേരം പിടിച്ചത് കിട്ടി, പിന്നെ കിട്ടിയില്ല, തീറ്റയും കഴിഞ്ഞു പോയി. അതുകൊണ്ട് അവൻ വേറെ അടുത്ത ലൊക്കേഷനിലേക്ക് ഇടാൻ വേണ്ടി പോണേണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്ന് കേസ്. എൻ്റെ പവർ ബാങ്ക് കണക്ട് ചെയ്യാൻ നിന്ന്. അതുകൊണ്ട് അവൻ പോണത് കാണിക്കാൻ പറ്റിയില്ല. എവിടെയാണ് അവൻ്റെ വീട്? ഇവിടുത്തെ വഴികളൊക്കെ നല്ല രസമുണ്ട്. ഇരു സൈഡിലും വീടും നടുക്ക് റോഡും അതിന്റെ ബാക്കിൽ കടലുമാണ് ഇവിടെ. നമ്മുടെ റാഷിമുത്തിന്റെ വീട്. ഏതാണ്? ഇതാണ് നമ്മുടെ റാഷിമുത്തിന്റെ വീട്. ഇതല്ലേ അവന്റെ സൈക്കിള് ഇടിക്കും. അവന്റെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. കണ്ട ഇവിടെ കണ്ട നടുക്ക് റോഡ്, 2 സൈഡിലും വീട്, പുറകെ കടലാണ്. ഐസപ്പോൾ ഇവിടെ ഉള്ള എല്ലാവരും മത്സ്യബന്ധനവും സംബന്ധമായി ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ. മീൻപിടുത്തവും അല്ലേ മത്സ്യബന്ധനം അല്ലേ ഇവിടെ ഏറ്റവും ഉപജീവന മാർഗമുണ്ട് ഇവരുടെ മത്സ്യബന്ധനം. അപ്പോൾ ഇവിടെ ഉള്ള മിക്കവരും മീൻ പിടിച്ച് അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരു സൈഡിലും വീടാണ്, നടുക്ക് റോഡ്, ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ പുറകിൽ കടലുമാണ്. ഞാൻ എന്തായാലും റാഷിമുത്തിൻ്റെ വീട്ടിനങ്ങോട്ട് പോണേണ്ട. അവൻ പിടിച്ച് മീൻ കൊടുക്കണ്ടേ. അവൻ്റെ വീടിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ ബാക്കിൽ കടലാണ്. അവൻ പിടിച്ച് അവൻ്റെ മീൻ്റെ നമ്മുടെ റാഷിമുത്ത് വന്ന് അവൻ്റെ എടാ ചെമ്മീൻ കിട്ടിയില്ലേ? ചെമ്മീൻ കിട്ടിയില്ല. അതിന് മത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ വീട്ടിൽ വന്നിട്ട് അവൻ എരേനെ എടുത്തിട്ടുണ്ട്. അവൻ പിടിച്ച മീൻ എസ്കെ കൊട്ടി ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നു നോക്കി, ബക്കറ്റ് നിറച്ച് മീനാണ് മച്ചാനേ. ഫുള്ള് നിറച്ച് മീനായിട്ട് അവൻ പിടിച്ച്. അവൻ പിടിച്ച് മീൻ നോക്കി. പക്ഷെ എന്താളേ എല്ലാ ടൈപ്പ് സാധനവും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അവൻ്റെ ഇര കഴിഞ്ഞിട്ട് അവൻ്റെ അപ്പുറത്തിരിക്കാൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അതെ ഇപ്പം നമ്മുടെ പയ്യൻ ഇവിടെ ആ മത്തി കൊണ്ടുവന്നിട്ടുണ്ട്. മത്തി അതിൽ കോർത്ത് എറിയാൻ പോണേണ്. എടാ ഇവിടെ നിന്ന് കിട്ടുമോടാ? അവൻ അവിടെ നിന്ന് പെട്ടെന്ന് തീർന്നു പോയി. അപ്പോൾ അവനൊരു വിഷമം. അതുകൊണ്ട് അവൻ ഇപ്പുറത്ത് വീട്ടിൽ വന്ന് എരേനെയൊക്കെ എടുത്തത് വീണ്ടും അവൻ്റെ റോഡൊക്കെ സെറ്റ് ചെയ്ത് എറിയാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല വൈബിട്ട് ഇവിടെ. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എടാ ശരിക്കും കടൽ ബാക്കിലുള്ളപ്പോഴേ നിനക്ക് പേടിയുണ്ടാടാ രാത്രി താമസിക്കാൻ? അല്ല ഞാനൊരു ഡൗട്ട് ചോദിച്ചാണ് എസ്കെ. ഈ കടലിൻ്റെ അവിടെ താമസിക്കുമ്പോൾ പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അതുകൊണ്ടാണ് അവനോട് ചോദിച്ചത്. അവൻ പറയണ അവന് പേടിയൊന്നുമില്ലെന്നാണ്. ഞാൻ എന്താണ്ടൊക്കെ ചെയ്യാൻ വേണ്ടി പോണം. മണ്ണൊക്കെ വരി കൊണ്ടുപോയിട്ടുണ്ട്. കല്ലിൽ ഗ്രിപ്പില്ലെന്ന് പറഞ്ഞിട്ട് അവൻ്റെ മണ്ണൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. ഇത് ഭയങ്കര പ്രോയാണ് ടെസ്ക്. അങ്ങനെ എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. ചെമ്മീൻ കിട്ടിയില്ല, അപ്പോൾ ഒരു മത്തി കൊണ്ടുവന്ന് ഗ്രിപ്പ് കിട്ടാൻ മണലിട്ട്
വലിയ പുള്ളിയാണ്ട. ബാക്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ അടുത്ത സെറ്റ് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ റാശി അപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വന്നത് അടുത്ത് ഏറ് എറിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് മീൻ കിട്ടുമെന്ന് നോക്കാം. അവിടെ നിന്ന് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരുന്ന, പക്ഷെ അവൻ്റെ ഏറ് തീർന്നു പോയി. അപ്പോൾ അവൻ ഇപ്പുറത്തേക്ക് വന്നതാണ്, വീടിൻ്റെ അടുത്ത് തന്നെ. പിന്നെ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. വീടിൻ്റെ പുറകിൽ തന്നെ സ്ഥലമുള്ളത്, ഇവിടെ നിന്ന് പിടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കാണ്. നോക്കട്ടെ ഇനി ഇവിടെ നിന്ന് കിട്ടുമോ നോക്കാം. അത് നോക്കിയേ, ആ റോഡ് നിർത്തിയേക്കണ നോക്കിയേ എവിടെയാണ്. അത് നോക്കിയേ, അത് നോക്കിയേ. ഇപ്പൊ എസ്കെ നൈസായിട്ട് നമ്മുടെ പയ്യൻ. അയ്യോ ഗൈസ്, കടലിന്റെ വെള്ളം വന്നേട്ട കടലിൽ നിന്ന്. ഇവിടെ കുറച്ച് ഹൊററാണ്. എസ്കെ അപ്പൊ അവൻ പിടിച്ച മീനിൽ നിന്ന് എസ്കെ വീട്ടിലേക്ക് വേണ്ടി മാറ്റിക്കൊണ്ടിരിക്കണേണ്ട. എസ്കെ എല്ലാം എടുക്കണേ കൂട്ടത്തില്ല. എസ്കെ അത് കൂട്ടൂല കേട്ടോ. അതുകൊണ്ട് ആവശ്യമുള്ള മീൻ മാത്രം എടുക്കുക. കിട്ടിയാ? അതെ, നമ്മുടെ എക്കനെ ഇവിടുന്ന് മീൻ കിട്ടിയിട്ട് ഒക്കടാ മോനെ. അപ്പുറത്ത് നിൽക്കുന്ന പിടിക്കണ്ടാ. ഇവൻ ഫെവിക്കോ കൊട്ടിച്ചേക്കണേ. എന്തോ എന്റെ മൂരി ചെക്ക പിടിച്ച അപ്പുറത്ത് നോക്കി. ഇവൻ മറ്റേ പരസ്യം ഉണ്ടായില്ലേ മുമ്പ്, ഫെവിക്കോ ചൊട്ടിച്ചെടുക്കൂലേ, അതാ. എടാ എത്ര ഉണ്ടോ ഇല്ല? 2 ഇതേതാ മീൻ? കോര തന്നെയല്ലേ? 2 കൂടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അവൻ അവിടെ നിന്നാലും ഇവിടെ നിന്നാലും അവൻ ദുനിയാവിന്റെ ഏത് അറ്റത്ത് പോയാലും അവൻ മീൻ പിടിക്കും അല്ലേ എന്റെ മോനി. അയ്യോ, ഈക്കൊക്കെ ഒന്നും കിട്ടിയില്ല ഇതുവരെ. കോര വന്നു കഴിഞ്ഞാൽ അവനെ കരയിൽ നിന്ന് തന്നെ അങ്ങനെ റിലീസ് ചെയ്യും. അങ്ങനെ കുടഞ്ഞു ഇപ്പൊ അവൻ പിടിക്കുന്നുണ്ട്. അവന് കിട്ടിയ അടുത്ത സെറ്റ് അറിയാനാണ്. കണ്ട അവൻ എന്നിട്ട് എറിഞ്ഞേനിട്ട് അതവിടെ ഫിക്സ് ചെയ്ത് നോക്കും. എടാ നീ കൊണ്ട് വെച്ചാണത്? റാശി, നീ റോഡ് വെക്കാൻ വേണ്ടി അതവിടെ വെച്ചേക്കണേണാ? ചെക്കനിത് അടുത്ത് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇവ ഫെവിക്ക് പൊട്ടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. കിട്ടിയാ? മോനെ കിട്ടി, വീണ്ടും കിട്ടി. ഇവൻ മറ്റേ കോരയുടെ ആളാണ്. എന്നാലും പിടിക്കണില്ല അല്ലേ? മോനെ മച്ചാന്റെ അടുത്തും പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് കോര തന്നെയല്ലടാ. എടാ കോര തന്നെയല്ലേ ഇത്? കൂരിയാണോ? കൂരീനെ കിട്ടിയിട്ടാ മാറ്റി പിടിച്ചിട്ടുണ്ട്. അവനെ കൂരി കിട്ടി ഗൈസ്. അപ്പോൾ നമ്മുടെ പയ്യൻ റാഷി പുറകിൽ നിന്ന് നല്ല തകർപ്പനായിട്ട് ഇന്ന് മീൻ പിടിക്കേണ്ട. അപ്പോൾ എന്തായാലും അവൻ പിടിക്കട്ടെ, അവനെ നിന്നെ ഡിസ്റ്റർബ് ചെയ്യണില്ല. അവനെ കണ്ടപ്പോൾ പിന്നെ ഞാനും എസ്കയും കൂടെ മീൻ പിടിക്കാൻ കണ്ടപ്പോൾ അവൻ രാവിലെ തൊട്ട് നിന്ന് മീൻ പിടിക്കുന്ന എഫേർട്ട് കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചാൽ. കണ്ട ചെറിയ പയ്യനായിട്ടവൻ. അവൻ എപ്പോഴും നിന്ന് പിടിക്കുക. രാവിലെ 7 മണി തൊട്ട് നിൽക്കണേണ്. ഇപ്പോൾ 7 മണി തൊട്ടിരിക്കണേ രാവിലെ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 10-11 മണി കഴിഞ്ഞ്. അവൻ ഇപ്പോഴും നിന്ന് മീൻ പിടിക്കുകയാണ്. അപ്പോൾ അവന് അവിടെ നിന്ന് കണ്ടിന്യൂ ആയിട്ട് വിചാരിച്ചപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ, ഈ കുട്ടിപ്പയ്യനുള്ള ഈ കുട്ടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച്. റാശേ ഒരു ബായ് പറഞ്ഞടാ. പറയടാ റാശി, അവൻ ഭയങ്കര നാണക്കാരനാട്ടാ. അവൻ്റെ അവിടെ നിന്ന് മീൻ പിടിക്കാണ്ട. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ എസ്കെ ഉണ്ട് ഇവിടെ. എസ്കെ പറഞ്ഞേ. ഇവിടെ വേറൊരു കിക്കാനെ കണ്ടുപിടിക്കും. ഇക്കാൻ്റെ പേര് അറിയിക്കാം, അനസ് എന്നാണ്ട് ഇക്കാൻ്റെ പേര്. എസ്കേന് ആ ബാക്കിൽ മീൻ പിടിക്കുന്ന ഇക്കാടെ അമ്മായപ്പനാട്ടത്. അപ്പോൾ റാഷിദെ വീണ്ടും മീനും പിടിച്ചോണ്ട് തന്നെയുണ്ട്. നമ്മ ഔട്ടർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ മീൻ പിടിച്ചോണ്ട് തന്നെയുണ്ട്. നോക്കിയ അവൻ്റെ മീൻ നോക്കിയേ. അവിടെ ഒന്ന് ചിരിക്കടാ. അവൻ ചിരിക്കൂല കേട്ടോ, ഭയങ്കര നാണക്കാരനാണ്. അപ്പോൾ റാഷിദെ മീൻ പിടിച്ചാൽ പിടക്കണ മീനാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇറ്റ്സ് മീ ഇച്ചാപ്പു സൈനിങ് ഓഫ്. ബൈ.